ശ്വാസകോശത്തിൻ്റെ മർമ്മസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ്. ഈ ഭാഗത്ത് റെഡ് നിറം നൽകിയതിന് ശേഷം അതിന് ചുറ്റിലുമായിട്ട് ഗ്രീൻ നൽകാം. ആദ്യ ദിവസത്തെ ഉപയോഗത്തിൽ തന്നെ നമുക്കിതിൻ്റെ ചേഞ്ചസ് ശരീരത്തിൽ വരും. നല്ല കഫക്കെട്ടും ചുമയുള്ള ആളുകളിൽ ചുമ കുറയും, കഫം അലിഞ്ഞ് പുറത്തേക്ക് വരാൻ തുടങ്ങും. വളരെ ഈസി ആയിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാനും പറ്റും. നമസ്കാരം, ഞാൻ ഡോക്ടർ എം ജുബൈർ ഗുരുക്കൾ. എല്ലാവരെയും സഞ്ജീവനി മലയാളം ഹെൽത്ത് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് കഫക്കെട്ട്. നമുക്കറിയാം, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെയുള്ള എല്ലാവരിലും സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു അസുഖമാണ് കഫക്കെട്ട്. നിരവധി കാരണങ്ങൾ കൊണ്ട് കഫക്കെട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അന്തരീക്ഷവുമായി നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവയവങ്ങളാണ് ശ്വാസകോശങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ മാറിയ സാഹചര്യത്തിൽ അന്തരീക്ഷ മലിനീകരണങ്ങൾ കൊണ്ടും നമ്മുടെ ശരീരത്തിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നു. കൂടാതെ ശരിയായ രീതിയിൽ ദഹനം നടക്കാത്തത് മൂലവും ശോധന ലഭ്യമാവാത്തത് മൂലവും കഫക്കെട്ട് വർദ്ധിക്കാൻ സാധ്യതയേറെയാണ്. അതുപോലെ തന്നെ ജലദോഷം, പനി മുതലായ അസുഖങ്ങൾ വരുമ്പോൾ അതൊരു ശുദ്ധീകരണ പ്രക്രിയയാണെന്ന് തിരിച്ചറിയാതെ പെട്ടെന്ന് കുറയുന്നതിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ, പാരസെറ്റമോൾ പോലെ തുടങ്ങിയ, അതുപോലെ ചില കഫ് സിറപ്പുകൾ, ഇതെല്ലാം ഉപയോഗിക്കുന്നത് കൊണ്ട് താൽക്കാലികമായി നമ്മുടെ പനി ശമിക്കുമെങ്കിലും നമ്മുടെ ജലദോഷം മാറുമെങ്കിലും ശ്വാസകോശങ്ങളിൽ കഫക്കെട്ടായിട്ട് രൂപാന്തരപ്പെടുന്നു. ജലദോഷം മാറുമ്പോൾ കഫക്കെട്ടായിട്ട് അത് മാറും. അങ്ങനെ വീണ്ടും ചില ആൻറ്റിബയോട്ടിക്കുകളും കഫ് സിറപ്പുകളും നിരന്തരമായി കഴിച്ചിട്ടും ചിലപ്പോൾ ഈ ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ശ്വാസതടസ്സം, കഫക്കെട്ടൊന്നും പൂർണ്ണമായിട്ട് മാറണമെന്നില്ല. ശരീരത്തിൽ നിന്നും ഇതിനെ പുറന്തള്ളണമെങ്കിൽ നമുക്ക് ചുമ എന്നൊരു പ്രക്രിയ കൊണ്ടാണ് ശ്വാസകോശത്തിൽ നിന്നും അവിടെ അടിഞ്ഞുകൂടിയ കഫത്തെ ശരീരം പുറന്തള്ളുക. പക്ഷെ നമ്മൾ ചുമ വരുമ്പം ചുമ മാറുന്നതിന് വേണ്ടിയുള്ള കഫ് സിറപ്പ് കഴിക്കും. അതുമൂലം ചുമ ശമിക്കും. പക്ഷെ ശ്വാസകോശങ്ങളിൽ അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ അറകളിലായിട്ട്, ആൽവിയോളൈ എന്ന് പറയും, അതിലെല്ലാം കഫം നിറഞ്ഞ് ഇൻഫെക്ഷൻ വരും. അങ്ങനെ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂമോണിയ. ഓക്കെ, അങ്ങനെ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ അത് സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് പോകും. അപ്പോൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് പ്രകൃതിദത്തമായ രീതിയിൽ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ലളിതമായ ഒരു ചികിത്സാ രീതിയാണ് കളർ തെറാപ്പി, വർണ്ണ ചികിത്സ എന്നെല്ലാം പറയുന്ന ഒരു ചികിത്സാ രീതി. സുജോഗ് തെറാപ്പിയുടെ ഭാഗമായ ഈ കളർ തെറാപ്പി നമ്മുടെ കൈകളിൽ തന്നെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സ്കെച്ച് പേന ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിൽ നിറം നൽകിയിട്ടുള്ള ഭാഗത്ത്, ഇടത് കൈയിൻ്റെ ഈ ഭാഗത്ത് ശ്വാസകോശത്തിൻ്റെ മർമ്മസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ്. ഈ ഭാഗത്ത് റെഡ് നിറം നൽകിയതിന് ശേഷം അതിന് ചുറ്റിലുമായിട്ട് ഗ്രീൻ നൽകാം. ഓക്കെ, അതിന് ഒരു ബോർഡർ ലൈനായിട്ട് ഗ്രീന് കൂടെ നൽകാം. ഇതേ രീതിയിൽ കയ്യിൽ കളർ നൽകി വെള്ളം നനയ്ക്കാതെ ഒരു 4 മണിക്കൂർ നേരത്തേക്ക് ഇതേ രീതിയിൽ നിലനിർത്താം. ആദ്യ ദിവസത്തെ ഉപയോഗത്തിൽ തന്നെ നമുക്കിതിൻ്റെ ചേഞ്ചസ് ശരീരത്തിൽ വരും. നല്ല കഫക്കെട്ടും ചുമയുള്ള ആളുകളിൽ ചുമ കുറയും, കഫം അലിഞ്ഞ് പുറത്തേക്ക് വരാൻ തുടങ്ങും. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാനും പറ്റും. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടും. മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. വെറുതെ ഒരുപാട് ടോക്സിൻസ് എല്ലാം ഉള്ള കഫ് സിറപ്പ് കൊടുത്ത് കുട്ടികളുടെ ശരീരം കേടുവരുത്തേണ്ട ആവശ്യമില്ല. ലൈറ്റുള്ള അന്തരീക്ഷത്തിലാണ് കളർ തെറാപ്പി നമ്മുടെ ശരീരത്തിൽ വർക്കാവുക. അതുകൊണ്ട് രാത്രിയിൽ ഇത് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും റൂമിൽ ലൈറ്റ് ആവശ്യമാണ്. ഒരു 4 മണിക്കൂർ കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും നന്നായിട്ട് കഴുകി കളയണം. 4 മണിക്കൂറിൽ കൂടുതലായിട്ട് കൈകളിൽ ഇത്
നിറം വെക്കരുത്. ഓക്കെ. പിന്നെ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ സാധാരണ ശ്വാസം മുട്ടൽ അതുപോലെ ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ആവി പിടിക്കാറുണ്ട്. അതേ രീതിയിൽ നമ്മളൊരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. നല്ല ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് നമ്മുടെ കൈ അതിന് മുകളിലായിട്ട് വെക്കുക. അപ്പം നമ്മൾ കളർ കൊടുത്തിട്ടുള്ള ഭാഗം, ആ ഭാഗത്തേക്ക് ഇതിൽ നിന്നുള്ള ആവി തട്ടുന്ന രീതിയിൽ വേണം കൈവെക്കാനായിട്ട്. ഞാനതിവിടെ ചെയ്ത് കാണിക്കാം. ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളം എടുക്കാം. നല്ല ആവി പറക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കളർ നൽകിയിട്ടുള്ള ഭാഗത്തെ ചേർത്ത് വെക്കാം. അപ്പം അതിൽ നിന്നും വരുന്ന ആവി നമ്മുടെ കയ്യിൽ ആ ചൂടായിട്ട് അറിയാൻ പറ്റും. ഏകദേശം 1-2 മിനിറ്റ് ഇതേ രീതിയിൽ ചെയ്യാം. ഇത്ര മാത്രം ചെയ്താൽ മതിയാകും. ദിവസവും 1-2 തവണ ഇതേ രീതിയിൽ നമുക്ക് ചികിത്സ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഇതുമായിട്ട് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.